ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത് കുറച്ച് എൻ്റെ വീട്ടിലുള്ള ട്രീസ് കാണിക്കാനാണ്. എനിക്ക് പേരൊന്നും അറിയില്ലെങ്കിലും ഞാൻ കാണിച്ചു തരും. അപ്പോൾ ഗൈസ്, ഇത് എൻ്റെ വീട്ടിലുള്ള ജാമ്പ മരമാണ്. അപ്പോൾ ഞാനും ഒരു ചേച്ചിയായിട്ട് കഴിച്ചിട്ടൊക്കെ ഉണ്ട്. ഇപ്പോൾ ഫ്ലവേഴ്സും അവിടെയൊക്കെ ഉണ്ട്, അവിടെ കുറേയൊക്കെ നിൽക്കുന്നുണ്ട്. ഇവിടെ നമ്മളെ പൂച്ച കിടന്ന് ഉറങ്ങുകയാണ്, നമ്മളെ തുറത്ത് നോക്കുന്നുണ്ട്.